ഹലോ എവ്രിവൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫ്രണ്ട്സ്. നസീമാണ്. നമ്മളൊരുപാടൊരു സർവൈവൽ മിസ്റ്ററി മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരു പരിധിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ത്രില്ലടിപ്പിക്കുന്ന സർവൈവൽ മിസ്റ്ററീസ് മൂവീസിൽ. അപ്പോൾ അതുപോലെ തന്നെ ഒരു പരിധിക്കുള്ളിൽ നിന്ന് ഒരു സിനിമയിൽ ഒരു സ്റ്റോറി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് നമുക്ക് അത്രമാത്രം ഒരു ത്രില്ലിങ് തരിക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യത്തിന് ഒരു ചലഞ്ചിങ് ആയിട്ട് തന്നെ എടുത്തുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ചിട്ടുള്ള ഒരു 2015 റിലീസ് ചെയ്ത ഒരു സിനിമയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എക്സ്പെഷ്യലി ഈ സിനിമയുടെ പേര് എന്ന് പറയുന്നത് ഹിഡൻ എന്നാണ്. ഈ ഒരു സിനിമ ഒരു മിസ്റ്ററി സർവൈവൽ ജേണലിൽ വരുന്നൊരു സിനിമയാണെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു സിനിമയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ സിനിമയുടെ കഥയ്ക്കുള്ളിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ആദ്യമേ പറയാനുള്ളൊരു കാര്യം ഞാനെപ്പോഴും പറയുന്നതാണ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവേദൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ട് അത് ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്ന മറ്റ് വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓട്ടോമാറ്റിക് വരുന്നതായിരിക്കും. സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഷെൽട്ടറിനുള്ളിൽ താമസിക്കുന്ന, ചെർട്ടറിനുള്ളിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, തങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫാമിലി, ക്ലേ, അതുപോലെ തന്നെ റേ ആൻഡ് അതുപോലെ തന്നെ ക്ലെയർ, പിന്നെ അവരുടെ ഒരു മകൾ. അപ്പോൾ ഇത്രയും പേർക്കും ലൈഫിലൊരു ഇഷ്യൂസ് വരികയാണ്. സോ വളരെ മിസ്റ്ററി ആയിട്ടുള്ള ഒരു കാര്യം ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരികയാണ്. ആ ഒരു മിസ്റ്ററി ആയിട്ടുള്ളൊരു സംഭവം എന്താണ്, ഇവർ ഈ ഒരു ഷെൽട്ടറിനുള്ളിൽ അകപ്പെട്ട് പോയവരാണോ, അല്ലെങ്കിൽ ഈ ഒരു ഷെൽട്ടറിനുള്ളിൽ ഇവർ താമസിക്കാൻ വന്നവരാണോ, സപ്പോസ് ഈ ഒരു ഷെൽട്ടർ ഇപ്പോൾ എവിടെയാണ്, ഇതിനുശേഷം ഇവർക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അത് ഇവരുടെ മകളെയാണോ ബാധിക്കുന്നത്, അത് റേയും ക്ലെയറിനെയും ബാധിക്കുമോ എന്നുള്ളത് കൂടി നമുക്ക് കാണിച്ചു തരുന്ന ഒരു സ്റ്റോറിയാണ് ഈ പറയുന്ന ഹിഡൻ എന്ന് പറയുന്ന സിനിമയിലുള്ളത്. ഈ ഒഴിഞ്ഞിരിക്കുന്നത് എന്താണ് എന്നുള്ളത് കൂടി നമുക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നതാണ് സിനിമയുടെ ആ ഒരു പ്ലോട്ട്. ഇനി നമുക്ക് സിനിമയുടെ പോസിറ്റീവിലേക്ക് പോകാം. സിനിമയുടെ പോസിറ്റീവ് നമ്പർ 1 എന്ന് പറയുന്നത് സിനിമയിലെ കഥ കുറച്ചധികം ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കഥയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത് കഥ കുറച്ചധികം നമുക്ക് ത്രില്ലടിപ്പിക്കുന്നുണ്ട്, കുറച്ചധികം രസകരമായിട്ട് മൂവ് ആവുന്നുണ്ട്, ഓഡിയൻസിനെയൊക്കെ ഒന്ന് ആസ്വദിപ്പിക്കുന്നുണ്ട്, ഒന്ന് സസ്പീഷ്യസ് ആക്കുന്നുണ്ട്, ആൻഡ് അതിനോടൊപ്പം തന്നെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ത്രില്ലടിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ പറയാം. ബട്ട് സിനിമ ഒരു ത്രില്ലർ അല്ല എന്ന് മനസ്സിലാക്കിക്കോളാം. ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, സിനിമയിൽ വന്ന കഥാപാത്രങ്ങളൊക്കെ നാച്ചുറലായിട്ട് അത്യാവശ്യം ഓക്കെ എന്ന് പറയാൻ പറ്റുന്നൊരു പെർഫോമൻസൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് മറ്റൊരു വലിയൊരു കാര്യം സിനിമയുടെ കാഴ്ചകളാണ്. നമ്മളെ ലൈറ്റായിട്ട് ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് സിനിമയിലുള്ളത്. കുറച്ചധികം ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെൻസുകളും നമുക്ക് തന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, സിനിമയിലെ വിഷ്വൽ ക്വാളിറ്റിയും കുറച്ചധികം രസകരമായിരുന്നു, കുറച്ച് തൃപ്തികരമായിരുന്നു. കൂടുതലൊന്നും നമുക്ക് ഒരു സിനിമയിൽ പറയാനില്ല. വളരെ പെട്ടെന്ന് സിനിമ പറഞ്ഞു പോകുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്നൊരു ടോട്ടൽ റേറ്റിംഗ് എന്ന് പറയുന്നത് 5.5 ആണ്. നിങ്ങൾക്ക് ടൈമുണ്ട്, അത്യാവശ്യം മിസ്റ്ററി ആയിട്ടുള്ളൊരു സിനിമ, നിങ്ങൾക്ക് ത്രില്ലടിക്കുന്ന ഒരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ് ഈ പറയുന്ന ഹിഡൻ എന്ന് പറയുന്നത്. ഇതിനുമ്പ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമൻറ്റിൽ ലീവ് ചെയ്യുക. ഇനി കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിച്ചു നോക്കാം. വീണ്ടും സന്ധിപ്പം. ലവ് യു ആൾ. ടാറ്റ, ടേക്ക് കെയർ, സ്റ്റേ ഹോം, പീസ് ഔട്ട് ഗൈസ്, ടേക്ക് കെയർ.